അടുത്തത് ആക്റ്റീവ് ആൻഡ് പാസീവ് വോയിസ്, കർത്തൃവാക്യങ്ങളും കർമ്മവാക്യങ്ങളും. The passive construction shows what happened to someone or something. As a result, what someone or something did. The door is not always mentioned. The passive is not often used in spoken English, but newspapers use it. As the passive attracts the reader to events, the passive depends on the tense. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ദ പാസീവ് കൺസ്ട്രക്ഷൻ ഷോ ചെയ്യുന്നത് മറ്റൊരാൾക്ക് സംഭവിച്ചതെന്തെന്ന് കാണിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഫലമായി മറ്റൊരാൾ എന്തോ ചെയ്തു. ചെയ്യുന്നയാൾ എല്ലായ്പ്പോഴും ഉപദേശിക്കുന്നില്ല. പാസീവ് പലപ്പോഴും സംസാര ഇംഗ്ലീഷിൽ ഉപയോഗിക്കാറില്ല. പക്ഷേ പാസീവ് വായനക്കാരനെ ഇവൻറ്റുകളിലേക്ക് ആകർഷിക്കുന്നതിനാൽ ന്യൂസ് പേപ്പറുകളിൽ ഉപയോഗിക്കുന്നു. ഒരേ കാര്യം തന്നെ രണ്ട് വിധത്തിൽ പറയാൻ കഴിയും. ഒന്ന്, കർത്താവിന്, ഡോറിന് പ്രാധാന്യം നൽകിക്കൊണ്ട്. എക്സാമ്പിൾ, സോളമൻ ലേൺസ് ഫാസ്റ്റ് ലെസൺ. 2, കർമ്മത്തിന്, അതായത് റിസീവർക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട്. എക്സാമ്പിൾ, ഫസ്റ്റ് ലെസൺ ഈസ് ലേൺ ബൈ സോളമൻ. ഇതിൽ ആദ്യത്തെ വാക്യത്തെ കർത്തൃവാക്യം അഥവാ ആക്റ്റീവ് വോയിസ് എന്നും രണ്ടാമത്തേതിനെ കർമ്മവാക്യം അഥവാ പാസീവ് വോയിസ് എന്ന് നമുക്ക് പറയാം. വാക്യങ്ങളുടെ ഘടന മാറ്റുമ്പോൾ 2 കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഫസ്റ്റ് വൺ, പാസീവ് ഷുഡ് ബി ബ്രോട്ട് ഇൻ ദി പ്ലേസ് ഓഫ് ആക്റ്റീവ് ആൻഡ് ദി വേർഡ് ആക്റ്റീവ് ഷുഡ് ബി ചേഞ്ച്ഡ് ടു പാസീവ്. എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ സ്ഥാനത്ത് കർമ്മത്തെ കൊണ്ടുവന്ന് കർത്തൃവാക്യത്തെ കർമ്മവാക്യമാക്കി മാറ്റണം. എക്സാമ്പിൾ, രാമ കിൽഡ് രാവണ. ഇവിടെ രാമൻ കർത്താവ്, രാവണൻ കർമ്മം, രാവണനെ കൊന്നു. നമ്മളിത് പാസീവിലേക്ക് മാറ്റുവാണെങ്കിൽ രാവണ വാസ് കിൽഡ് ബൈ രാമ എന്ന് മാറും. സെക്കൻഡ്, വാട്ട് എവർ ദി ആക്റ്റീവ് വോയിസ് ഓഫ് ദി ടെൻസ് ഇറ്റ്സ് മെയിൻ ഫങ്ഷൻ വിൽ ചേഞ്ച്ഡ് ടു പാർട്ടിസിപ്പിൾ. ഏത് ടെൻസിലെ ആക്റ്റീവ് വോയിസ് ആയിരുന്നാലും അതിലെ മുഖ്യ ക്രിയ പാർട്ടിസിപ്പിളിൻ്റെ രൂപത്തിൽ മാറും. എക്സാമ്പിൾ, ഡു, ഡൂയി എന്നിവ ഡണ്ണായി മാറും. അതിനോടൊപ്പം ഒരു ഹെൽപ്പിംഗ് വെർബും ചേർക്കേണ്ടതുണ്ട്. അടുത്തത് സിമ്പിൾ ടെൻസസ്. സിമ്പിൾ പ്രസൻറ്റ് ടെൻസിനെ പാസീവാക്കി മാറ്റുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ ഫോമാണ് ആം ഓർ ഈസ് ഓർ ആർ പാസ്റ്റ് പാർട്ടിസിപ്പിൾ. എക്സാമ്പിൾ, they filter oil to make it clear. അതെങ്ങനെ പാസീവായിട്ട് മാറും? ഓയിൽ ഈസ് ഫിൽറ്റേർഡ് ടു മേക്ക് ഇറ്റ് ക്ലിയർ ബൈ ദം. അല്ലെങ്കിൽ ഓയിൽ ഈസ് ഫിൽറ്റേർഡ് ടു മേക്ക് ഇറ്റ് ക്ലിയർ എന്ന് വേണമെങ്കിലും എഴുതാൻ പറ്റും. ഹീ സിങ്സ് എ സോങ്.
A song is sung by him. They invite me to all their functions. I am invited to all their functions. The rules allow members to borrow books. എങ്ങനെ പറയും? Members are allowed to borrow books. Cotton clothes moisture before ironing. Cotton clothes are moistened before ironing. അടുത്തത് the test dose usually give us precaution. എങ്ങനെ പറയും? The test dose is usually given as precaution. Workers pay the weekend. Workers are paid at the weekend. അടുത്തത് I blame for everything. I am blamed for everything. സിമ്പിൾ പാസ്റ്റ് ടെൻസിനെ പാസീവ് ആക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിൻ്റെ ഫോമാണ് വാസ് ഓർ വെയർ പ്ലസ് പാസ്റ്റ് പാർട്ടിസിപ്പിൾ. എക്സാമ്പിൾ: രാമ കിൽഡ് രാവണ. രാവണ വാസ് കിൽഡ് ബൈ രാമ. പീപ്പിൾ ബിൽറ്റ് ദാറ്റ് ഡാം ലോങ് എഗോ. The dam was built long ago. The court acquitted all the accused. All the accused were acquitted by the court. They did not invite me. I was not invited by them. The librarian sent notices to all defaulters. Notices were sent to all defaulters by the librarian. The house built in the 19th century. That house was built in the 19th century. All the big pieces break before loading. എങ്ങനെ പറയും? All the big pieces were broken before loading. I examined by a specialist. I was examined by a specialist. Copies of the agenda give to all the members. എങ്ങനെ പറയും? Copies of the agenda were given to all the members. They sent the old furniture for repair. The old furniture was sent for repairs by them. Laborers were digging and a canal. A canal was being dug by laborers.